ശോഭാസ് മാജിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സ്നാക്സ്. എത്രയും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഇതുപോലെ പുറമെ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ ഒരു 3 ഉരുളൻകിഴങ്ങ് മീഡിയം സൈസിലുള്ളത് നമ്മൾ പുഴുങ്ങി വെച്ച് ഇതുപോലെ ഉടച്ചെടുക്കാം. നമുക്ക് കൈ കൊണ്ട് വേണമെങ്കിൽ കൈ കൊണ്ട് ഉടയ്ക്കുക, അല്ലെങ്കിൽ സ്പൂൺ കൊണ്ട് എന്തുകൊണ്ടെങ്കിലും നന്നായി ഉടയ്ക്കുക. അതിനുശേഷം ഞാൻ അതിലേക്ക് ഇടുന്നത് സാമ്പാർ പൊടിയാണ്. അതിപ്പോൾ വീട്ടിൽ പൊടിച്ചതായാലും വേണ്ടില്ല, പുറമെന്ന് മേടിച്ചതായാലും വേണ്ടില്ല. ഒരു 3 ടേബിൾ സ്പൂൺ നിറച്ച് ഞാൻ അതിലേക്ക് ഇടുന്നു. അത് നിങ്ങളുടെ എരിവിനും അതിൻ്റെ ഒക്കെ അനുസരിച്ച് എടുത്തോളാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് കൂടുതലാണെങ്കിൽ കൂടുതൽ ഇടേണ്ടി വരും. അങ്ങനെ അത് നോക്കി നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. എന്നിട്ട് നമുക്ക് അതിൽ ഒരു നുള്ള് സോഡാപ്പൊടി. ഈ സോഡാപ്പൊടി നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇടണ്ട, യാതൊരു കുഴപ്പമില്ല, അല്ലെങ്കിൽ നന്നായി വരും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് അതിലേക്ക് ചേർക്കേണ്ടത് കടലമാവ്, ബേസിൻ എന്ന് പറയില്ലേ, അത് ഒരു 4 വലിയ ടേബിൾ സ്പൂൺ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് വെക്കുക. ഞാൻ വെള്ളത്തിൻ്റെ കണക്ക് ഇപ്പോൾ ശരിക്കും പറയാൻ പറ്റില്ല. ഒരു 1/2 കപ്പ് വേണ്ടി വന്നിട്ടുണ്ട് എനിക്ക്. ഇപ്പോൾ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചിട്ട് നോക്കിയാൽ മതി. കുറച്ചും കൂടി വെള്ളം വേണം. അധികം ലൂസ് ആവാനും പാടില്ല, അധികം ടൈറ്റ് ആവാനും പാടില്ല. കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം. ഇതേപോലെ നമുക്ക് സ്പൂൺ കൊണ്ട് കോരി അതിലേക്ക് ഒഴിക്കണം. അപ്പോൾ അധികം ലൂസ് ആവാൻ പാടില്ല, ചെറിയ ഉണ്ടകളായിട്ട് വരണം. അതിൻ്റെ അനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിക്കാം. ഇതേപോലെ സ്പൂൺ കൊണ്ട് നമ്മൾ ചെറിയതായിട്ട് എടുത്ത് അതിലേക്ക് ഇടണം. ഇതേപോലെ കണ്ട, ഇതേപോലെ ഇടാം. ഇത് പുറമെ നല്ല ക്രിസ്പി, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റാണ്. തിന്നുമ്പോൾ നമുക്ക് നമ്മുടെ സാമ്പാറും വടയും കൂടി തിന്നണ ഫീലിംഗ് വരും. അതിൽ സാമ്പാർ പൊടി ഇട്ട കാരണം അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു വട്ടെങ്കിലും അതൊന്നും ഉണ്ടാക്കി. അതിൻ്റെ ഓരോ ഭാഗം മറിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ ബ്രൗൺ കളർ ആവുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. ഇത് അടിപൊളി സ്നാക്സ് ആണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയോളാം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ. Like a Hellcat.